The Constitution of India, Preamble. We, the people of India, having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic and to secure to all its citizens justice, social, economic and political, liberty of thought, expression, belief, faith and worship, equality of status and of opportunity, and to promote among them all fraternity, assuring the dignity of the individual and the unity and integrity of the nation. In our Constituent Assembly, this 26th day of November 1949, do hereby adopt, enact and give to ourselves this Constitution. बच्चों कैसे हो आप लोग? कैसी चल रही है आप लोगों की पढ़ाई? बारिश का जो मौसम है एंजॉय कर रहे हो, रेनी सीजन? लेकिन अपना हेल्थ भी ध्यान रखना, गर्म पानी पीना, गर्म खाना खाना, ओके? हाँ, बारिश में सब जब जाते समय अम्ब्रेला लेना, रेनकोट डालना, मैक्सिमम जाना ही नहीं, अगर आप जा रहे हो तो आप लोग रेनकोट का अम्ब्रेला का सब यूज करना. अरियालो मायकाल तो नरे असुगंगल ला वेरु, सो हेल्थ को सब देखना है, ओके? तो पिछले बार जो हम लोगों ने लेसन कौन सा लिया था, ज्ञान मार्ग. अच्छा लगा ना आप लोगों को? है नॉलेज का कैसे यूज करना है, सही तरह से यूज करना है, मैंने पढ़ाया था ना आप लोगों को. तो उसका एक रिकैप करें हम लोग. देखो रिकैप देखो और समझो क्या बोला. नमस्ते, मैं मृदुला 8वीं ई कक्षा में पढ़ती हूँ. आज मैं आप सबको हमारे पाठ्य पुस्तक के ज्ञानमार्ग नामक एकांकी के बारे में कुछ बताना चाहती हूँ. यह एकांकी के लेखक हैं असगर वजाहत. तो कहानी इस तरह है, तीन राजकुमार अपने गुरुकुल की पढ़ाई पूरी करने के बाद घर लौटते हैं. रास्ते में उन्हें घने जंगल को पार करना पड़ता है. बातों बातों में उनके बीच एक बहस शुरू होती है कि उन तीनों में से सबसे ज्ञान किसके पास था. वे साबित करने लगते हैं अपने ज्ञान को. फिर उन्होंने सोचा कि हम लोग अपने अपने ज्ञान का परिचय देंगे. तो पहला राजकुमार इधर उधर देख के एक जानवर की हड्डियों के ऊपर उनका नज़र गिरता है. फिर वो कहता है कि वह हड्डियाँ एक शेर की है. दूसरा राजकुमार अपने ज्ञान से एक मंत्र पढ़कर उस हड्डियों के ऊपर मांस, रक्त और खाल मढ़ देता है. तीसरा राजकुमार बिना सोचे समझे उस शेर को जीवित कर देता है. शेर जीवित होने के बाद दहाड़ के उन तीनों के पीछे भागने लगता है. तीनों के वो डर के मारे अपनी जान बचाते बचाते भागने लगे. भागते भागते उनका सामना अपने गुरुजी से हुआ. गुरुजी ने उनका संकट समझकर उस शेर को एक बकरी बना दिया. फिर उन्होंने उन तीनों राजकुमार से कहा कि अपने वह ज्ञान जो अपने या दूसरों का नुकसान हो वह ज्ञान नहीं अज्ञान है. ज्ञान तो सबकी भलाई के लिए ही होती है. तो साथियों, हमें इस कहानी से यह सीख मिलती है कि हमारा ज्ञानी बहुत ज्ञानी होना काफ़ी नहीं है, हमारे ज्ञान का सही उपयोग करना चाहिए. उसका गलत उपयोग करने से हमारा जान भी खतरे में पड़ सकता है. धन्यवाद. अच्छा लगा आप लोगों को रिकैप? तो आज हम लोग बहुत ही इम्पोर्टेंट एक चैप्टर लेने वाले हैं, सुख दुख. टीचर का फेवरेट पोएट है सुमित्रा नंदन पंत, उसकी एक पोएम है सुख दुख. सुमित्रा नंदन पंत आपने सुना है, हमारे यहाँ जो भैया है, दीदी लोग हैं, कलोलसवम में बोलते हैं ना सुमित्रा नंदन पंत की कविता, तो वैसे एक फेमस पोएट है सुमित्रा नंदन पंत. उनकी एक प्रेरणादायक मोटिवेशनल पोएम है सुख दुख. सो आप लोग तैयार हैं सुख दुख सुनने के लिए?
तो पहले टीचर आपको एक पोएम पूरा सिखाएगी, उसके बाद हम लोग मीनिंग बाय लाइन शुरू करेंगे। तो आप लोग के पास टेक्स्ट बुक है ना, पेंसिल है, सब लेके तैयार है। तो बहुत ही इंटरेस्टिंग, बहुत ही प्रेरणादायक कविता है सुख दुख। यहाँ कवि ने कहा है हमारे जीवन में सुख और दुख आता जाता रहता है, लेकिन उससे सोचकर हमें कभी भी उदास नहीं होना। ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ദുഃഖമല്ലേ, സ്കൂളിൽ വരാൻ പറ്റുന്നില്ല, ഇതൊന്നും കാണാൻ പറ്റുന്നില്ല അല്ലേ, കുറച്ച് ദിവസം കഴിഞ്ഞാൽ ദുഃഖം മാറി സുഖം വരും, എൻജോയ് ചെയ്യാം നമുക്ക്. അപ്പൊ ജീവിതത്തിൽ ദുഃഖവും സുഖവും വരും, അതിനെ നമ്മൾ ഹാപ്പി ആയിട്ട് അക്സെപ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പൊ തയ്യാറല്ലേ? ഓക്കെ മക്കളെ, നമുക്ക് തുടങ്ങാം കേട്ടോ. ഫസ്റ്റ് ചാപ്റ്റർ മേ ഹെ ക്യാ പഠാ താ, ഹെ ഷഹൻഷാ അക്ബർ കി ജോ കഹാനി പഠി തി, പോൽ ഖോൽ കെ ഛോട്ടാ സാ ചിത്രകഥാ പഠാ താ, ജ്ഞാൻ മാർഗ് ഏകാംകി പഠി താ. हम लोग अपना न्यू चैप्टर शुरू करें, तो सबसे पहले हम लोग कौन सा आज शुरू करेंगे, इकाई दो का जो इंट्रोडक्शन है ना, अब നമുക്ക് ഒന്ന് നോക്കാം എന്താണ് ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിരിക്കുന്നത്. ഇൻട്രൊഡക്ഷൻ നോക്കുക, ഇവിടെ ചിത്രത്തിൽ കാണുന്നില്ല, ഒരു കുട്ടി ഫെദർ സോറി വിങ്സ് എല്ലാം ആയിട്ട് കിടക്കുകയാണ്. അപ്പൊ എന്താ പറയുന്നത്, ഇതിൽ പറയും ആ റെഡ് റെഡ് എന്താണ്, അതിൽ റെഡ് കോട്ടിങ്സ് എന്താണെന്ന് നോക്കാം. സ്വപ്നെ വേ സച്ച് നഹീ ഹോതേ ജോ സോതേ വക്ത് ദേഖേ ജാതേ. सपने वे सच होते हैं जिनके लिए आप सोना छोड़ देते हैं. वाह, ब्यूटीफुल, कितनी अच्छी तरह यहाँ कहा. या ये कोटिंग जब मैं सुनती देख रहा, मैंने जब ये कोटिंग जब पहली बार देखा था तो मुझे किसकी याद आई थी पता है, अब्दुल कलाम जी की. हाँ, हमारे जो फॉर्मर प्रेसिडेंट थे ना अब्दुल कलाम, अब्दुल कलाम जी पढ़ने चले स्वप्न ने पचीट है नाम एंत स्वप्न का कण अड़ कड़कों स्वप्न का പക്ഷെ തുറന്ന് കണ്ണിൽ സ്വപ്നം കാണുന്നില്ലേ, നമ്മൾ അതിനു വേണ്ടി വർക്ക് ചെയ്യുന്നില്ലേ, അതാണ് ആക്ച്വൽ സ്വപ്നം. അതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. സ്വപ്നെ വേ സച്ച് നഹീ ഹോതേ, സ്വപ്നം അതല്ല സത്യമാക, സച്ച് പറഞ്ഞാൽ സത്യമാകില്ല. ജോ സോതേ വക്ത് ദേഖേ ജാതേ, ഉറങ്ങുമ്പോൾ പലവരും പല സ്വപ്നങ്ങളും കാണാറുണ്ട്, അത് എന്നും കറക്റ്റ് ആണ് സത്യമാവുന്ന ഉറപ്പിക്കാൻ പറ്റില്ല. പക്ഷേ സ്വപ്നെ വേ സച്ച് ഹോതേ, പക്ഷേ ആ സ്വപ്നങ്ങളെല്ലാം സത്യമാകും ജിൻകെലിയെ ആ സോന ചോട്ട്. ഉറങ്ങാൻ നമ്മള് ചോടുതേന വിട്ടുപോകും, നമുക്ക് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരില്ലേ, കണ്ണു തുറന്ന് സ്വപ്നം കാണുന്നില്ലേ, ആ സ്വപ്നമാണ് സക്സസ് ആകുക. ദാറ്റ് മീൻസ് എന്താണ്, ഹാർഡ് വർക്ക് ചെയ്താലേ, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ ഉറങ്ങാനും ഒന്നിനും നമുക്ക് സമയം കിട്ടില്ല, ഫുൾ ടൈം വി ആർ ബിസി, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, ആ സമയത്ത് നമ്മൾ സക്സസ് ആയി നേടും, സ്വപ്നം നമ്മളെ നേടിയെടുക്കാൻ പറ്റും. സമജ്മായ സബ്ലോകം, ഉറങ്ങിക്കിടക്കുന്ന നമ്മൾ കണ്ടോ പല സ്വപ്നങ്ങളും കാണും, പക്ഷെ സ്വപ്നം ഏതാണ് ഒരു സക്സസ് ആകുക, ഉറക്കം വരാതിരിക്കില്ലേ ആ സമയത്ത്, ആ സ്വപ്നങ്ങളാണ് നമുക്ക് സക്സസ് ആയിട്ട് സമജ് മേ ആ ഗയാ ആപ് ലോഗോ കോ, തോ ബച്ചോ യഹാ ക്യാ ഹൈ, ആപ് ലോഗോ കോ സക്സസ് ചെയ്യേ തോ ആപ് ലോഗോ കോ ക്യാ കർനാ ഹൈ, ഹാർഡ് വർക്ക് കർനാ. സമജ് മേ ആ ഗയാ? തോ ആജ് അഭി ഹം ലോഗ് അപ്നാ നെക്സ്റ്റ് ശുരു കരേ പോയം, ബഹുത് ഹി അച്ഛി പോയം ഹൈ, ബഹുത് ഹി മോട്ടിവേഷണൽ പോയം, പ്രേരണാദായക്, ഹിന്ദി മേ ക്യാ ബോൽത്തേ ഹൈ, പ്രേരണാദായക കവിത ഹൈ. കൗൺസി സുമിത്ര നന്ദൻ പഞ്ജിക്ക് സുഖ് ദുഃഖ് കവിത, സുഖും ദുഃഖവും. ഈ കവിത ജോ റീസെന്റ് ഹമാരേ ജോ അഭി യഹാ കി കണ്ടീഷൻ ഹൈ, ഹമാരേ ജോ വേൾഡ് കി കണ്ടീഷൻ ഹൈ, ഇന്ത്യ കി കണ്ടീഷൻ ഹൈ, കേരളത്തിന്റെ ജോ കണ്ടീഷൻ ആണ്, അതിന് ആപ്റ്റ് ആയിട്ടുള്ള സമയമാണ് സുഖ് ദുഃഖ് കവിത, സുഖവും ദുഃഖവും. പല ആൾക്കാരുടെ മനസ്സിലുണ്ട് എന്തിനാ എനിക്ക് ദൈവം എന്നും ദുഃഖം തന്നിരിക്കുന്നത്, ചില ആൾക്കാർക്ക് എനിക്ക് ഇനി ജീവിക്കുന്നേ വേണ്ട, എനിക്ക് എന്നും ദുഃഖമാണ്. പക്ഷെ ഇവിടെ ഈ കവി പറയുന്നത് എന്റെ ജീവിതത്തിൽ എനിക്ക് എന്നും സുഖം വേണ്ട, എനിക്ക് കുറച്ച് ദുഃഖവും വേണം. സീ ഹൗ ബ്യൂട്ടിഫുള്ളി ഹി സേയിങ്, എനിക്ക് എന്നും ദുഃഖം സുഖം അങ്ങനെ എന്നും സുഖിച്ചിരിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് കുറച്ച് ദുഃഖമെല്ലാം വേണം. ആരെങ്കിലും അങ്ങനെ പറയും, പക്ഷെ ഇവിടെ പറയണം നമ്മുടെ ഇപ്പൊ അവസ്ഥ എന്താണ്, നമുക്ക് കുറച്ച് ദുഃഖമെല്ലാം ഉണ്ടല്ലേ, എല്ലാവർക്കും ചെറിയ ചെറിയ പ്രോബ്ലംസ്, ഇപ്പൊ കൊറോണ കാരണം കൊണ്ട് നമുക്ക് വെളിയിൽ ഇറങ്ങാൻ പറ്റുന്നില്ല, ഫ്രണ്ട്സിനെ കാണാൻ പറ്റുന്നില്ല, നിങ്ങളുടെ പാരന്റ്സിനും പ്രോബ്ലംസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് ഓൾവേസ് ലൈക്ക് ദിസ് ഓൺലി, എന്നും ഇതുപോലെ ഉണ്ടാകുമോ, ഇല്ല. കുറച്ച് കാലം കഴിഞ്ഞാൽ നമുക്ക് നല്ല കാലങ്ങൾ വരും, നമുക്ക് സുഖം തിരിച്ചു വരും, നമ്മൾ തിരിച്ച് സ്കൂളിൽ വരും, തിരിച്ച് ഫ്രണ്ട്സിനെ കാണും. പക്ഷെ നിങ്ങൾ ആലോചിക്കും, ഇപ്പോഴാണല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ വില മനസ്സിലാകുന്നത്, അയ്യോ എത്ര വഴക്ക് കൂടി, അയ്യോ ഇപ്പൊ എത്ര ഞാൻ മിസ് ചെയ്യുന്നു, വിചാരിക്കുന്നില്ലേ. വൈ? ബിക്കോസ് ഇപ്പോഴാണ് നിങ്ങൾക്ക് ദുഃഖം വന്നത്, ദുഃഖം വന്നാലേ സുഖത്തിന്റെ വില അറിയുള്ളൂ അല്ലേ മക്കളെ. ഈ അണ്ടർസ്റ്റാൻഡ്, ജബ് ഹം ലോഗോ കോ ദുഃഖ് ഹോതാ ഹൈ നാ, തബി ഹം ലോഗോ കോ സുഖ് കാ ക്യാ വാല്യൂ ക്യാ ഹൈ, മൂല്യ ക്യാ ഹൈ, തബി സമജ് മേ ആതാ ഹൈ.
അല്ലേ? അപ്പൊ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ദുഃഖവും സുഖവും ഓൾവേസ് അതേപോലെ ഉണ്ടാകില്ല നമ്മുടെ ലൈഫിൽ. കുറച്ച് സുഖവും കുറച്ച് ദുഃഖവും, അതാണ് ജീവിതം. അങ്ങനെ വേണം ജീവിതം, അല്ലെങ്കിൽ ബോറിംഗ് ആയി മാറില്ലേ? എന്നും സുഖമായിട്ട് ഇരുന്നു കഴിഞ്ഞാൽ ബോറിംഗ് ആവില്ലേ? അതേപോലെ എന്നും ദുഃഖമായിരുന്നാലും ശരിയല്ല അല്ലേ? അപ്പൊ ഇവിടെ സുമിത്രാനന്ദൻ പന്തജി പറയാണ്, ജീവിതത്തിൽ എന്നും കുറച്ച് ദുഃഖവും വേണം, കുറച്ച് സുഖവും വേണം. ഓക്കെ, റെഡി? സബ്സെ പെഹ്ലെ മേ പോയം ഫുൾ മേ ആപ്കോ ഈ പോയം ബോൾ കെ സുനാത്തി, ഉസ്കെ ബാദ് ഹം ലോഗ് പാരഗ്രാഫ് വൈസ് ഇസ്കോ മേ ആപ്കോ പഠാഊംഗി. ഓക്കെ, ടീച്ചർ കോ ബഹുത് പസന്ദ് ഹൈ സുമിത്രാനന്ദൻ ജി കി ജോ കവിത ഹൈ, ബഹുത് ഹി ഫേമസ് വ്യക്തി ഹൈ, ഫേമസ് പ്രസിദ്ധ പ്രസിദ്ധ കവി ഹൈ, ഛായാവാദി കവി ഹൈ. നിങ്ങൾ വലിയ ക്ലാസ്സിൽ എത്തുമ്പോൾ അറിയാം, ഛായാവാദി കവി, ഛായാവാദി, ചാർ സ്തംഭ് പില്ലേഴ്സ്, ഫോർ പില്ലേഴ്സിലെ ഒരു ഫേമസ് വ്യക്തിയാണ് ആര്, സുമിത്രാനന്ദൻ പന്ത്. ഇവരുടെ പോയംസ് എല്ലാം ഭയങ്കര ഫേമസ് ആണ്, ഭയങ്കര മോട്ടിവേഷണൽ തരുന്ന പോയറ്റ് ആണ്. ഇവരുടെ മിക്ക പോയംസും മോട്ടിവേഷൻ തരുന്ന പോയംസ് ആണ്, നമ്മളെ എന്നും മുന്നോട്ട് പോകാനുള്ള ഒരു ധൈര്യം തരുന്ന കവിയാണ്. ഓക്കെ, ശുരു കറൂ മേ. മേ നഹി ചാഹത്ത ചീർ സുഖ്, മേ നഹി ചാഹത്ത ചീർ സുഖ്, മേ നഹി ചാഹത്ത ചീർ ദുഃഖ്, സുഖ് ദുഃഖി ഖേൽ മിച്ചോനി, സുഖ് ദുഃഖി ഖേൽ മിച്ചോനി, ഖോലെ ജീവൻ അപ്ന മുഖ്, സുഖ് ദുഃഖേ മധുർ മിലൻസേ, സുഖ് ദുഃഖേ മധുർ മിലൻസേ, യേ ജീവൻ ഹോ പരിപൂർണ, ഫിർ ഘൻമേ ഓഝൽ ഹോ ശശി, ഫിർ ശശി സേ ഓഝൽ ഹോ ഘൻ. ജബ് പീഡിത് ഹൈ, ജബ് പീഡിത് ഹൈ അതി ദുഃഖ് സേ, ജബ് പീഡിത് രേ അതി സുഖ് സേ, മാനവ് ജഗ് മേ ബഡ് ജാവേ, മാനവ് ജഗ് മേ ബഡ് ജാവേ, ദുഃഖ് സുഖ് സേ ഹോ സുഖ് ദുഃഖ് സേ. അവരിത് ദുഃഖ് ഹൈ ഉത്പീഡൻ, അവരിത് ദുഃഖ് ഹൈ ഉത്പീഡൻ, അവരിത് സുഖ് ഭി ഉത്പീഡൻ, സുഖ് ദുഃഖി നിശ ദിവാമേ, സുഖ് ദുഃഖി നിശ ദിവാമേ, സോത്ത ജഗ്ത ജഗ് ജീവൻ. യേ സാഞ്ച് ഉഷാ ക ആംഗൻ, യേ സാഞ്ച് ഉഷാ ക ആംഗൻ, ആലിംഗൻ വിരഹ മിലൻ ക, ചീർ ഹാസ്യ അശ്രുമേ ആനന്ദ്, ചീർ ഹാസ്യ അശ്രുമേ ആനന്ദ്, രേ ഇസ് മാനോ ജീവൻ. സമജ് മേ ആ ഗയാ? നീ സമജ് മേ ആയാ? ഓക്കെ, സോ മേ പാരഗ്രാഫ് വൈസ് ലൈൻ വൈസ് ആപ് ലോഗോ കോ സംജാഊംഗി. ടെക്സ്റ്റ് ബുക്ക് സബ് റെഡി ഹൈ, പെൻസിൽ സബ് ആപ്കെ ഹാത്ത് മേ ഹൈ, വെരി വെരി ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ ബച്ചോ, ആപ് ലോഗോ കോ ഇസ്കാ ആശയ ആയേഗാ, നീ തോ ആസ്വാദനം ടിപ്പണി ആയേഗാ, ആസ്വാദന കുറിപ്പ് വരാം, ആസ്വാദന ടിപ്പണി ആയേഗാ, ബഹുത് ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ. തോ മേ ആപ് ലോഗോ കോ ലൈൻ ബൈ ലൈൻ മീനിങ് സബ് ബതാഊംഗി, പെൻസിൽ സേ ആപ് ലോഗ് ക്യാ കരോഗേ ഉസ്കോ നോട്ട് കർക്കേ രഖ്നാ. ഓക്കെ, റെഡി? ഓക്കെ. മേ നഹി ചാഹത്ത ചീർ സുഖ്, മേ നഹി ചാഹത്ത ആഗ്രഹിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നില്ല ചീർ സുഖ്. ചീർ മീൻസ് സ്ഥായി, എവർ ലാസ്റ്റിംഗ്, എന്നും സുഖം. എനിക്ക് എന്നും സുഖമായിട്ടിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതേപോലെ മേ നഹി ചാഹത്ത ചീർ ദുഃഖ്, അതേപോലെ എന്നും സ്ഥായി രൂപത്തിൽ ദുഃഖമായിട്ടിരിക്കണം അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അണ്ടർസ്റ്റാൻഡ്? മേ ഹമേഷ സുഖ് ഭി നഹി ചാഹത്ത, ഉസി തര മേ ഹമേഷ ദുഃഖ് ഭി നഹി ചാഹത്ത. സുഖ് ദുഃഖ് കേസേ കമ്പയർ, കിസ്കെ സാത്ത് കമ്പയർ കിയാ ദേഖോ ബച്ചോ, സുഖ് ദുഃഖ് കി ഖേൽ മിച്ചോനി, ഈ സുഖവും ദുഃഖവും ഖേൽ മിച്ചോനി, ബട്ട് ഇസ് ഖേൽ മിച്ചോനി, ഹൈഡ് ആൻഡ് സീക്ക് ഗെയിം ആപ് ലോഗോനെ ഖേലാ ഹൈ, ഹൈഡ് ആൻഡ് സീക്ക്, ഒരാള് ഒളിയുമ്പോ ഒരാള് പുറത്തേക്ക് വരും, പിന്നെ അയാൾ ഒളിയുമ്പോ കുറച്ച് പേര് ഒളിഞ്ഞു നിൽക്കും, അങ്ങനെ നമ്മൾ കളിച്ചിട്ടുണ്ടല്ലോ കണ്ണു പൊത്തിക്കളി, മലയാളം മിസ് ഒക്കെ പൊത്തി കണ്ണു പൊത്തിക്കളി, ആം റൈറ്റ്? യെസ്. സോ ഹൈഡ് ആൻഡ് സീക്ക് ഗെയിമേ ക്യാ കർത്തേ ഹൈ, ഉസി തര ഹമാരെ ജീവൻ ഭി ചൽ റഹാ ഹൈ. സുഖം ഒളിഞ്ഞിരിക്കുമ്പോ ദുഃഖം വരും, ദുഃഖം ഒളിഞ്ഞിരിക്കുമ്പോ സുഖം വരും. അപ്പൊ ജീവിതം ഇവിടെ എന്തിനെ വെച്ച് കമ്പയർ ചെയ്തിരിക്കുന്നു കവി? ഖേൽ മിച്ചോണി. ഓക്കെ, ഖോലെ ജീവൻ അപ്നാ മുഖ്, ഖോലെ ഓപ്പൺ ചെയ്യുന്നു ജീവിതം, അപ്നാ മുഖ്, മുഖ് മീൻസ് മുഖം, മുഖം നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് അതിനെ നമ്മൾ ഇരിക്കുന്നു, സ്വീകരിക്കുന്നു. ഇവിടെ എന്താ സ്വീകരിക്കുന്നത്? ദറ്റ് മീൻസ് എന്താണ് അർത്ഥം? ഈ സുഖവും ദുഃഖവും സന്തോഷം മുഖത്തോടെ, സന്തോഷത്തോടെ, അല്ലാതെ ഹാപ്പിനെസ്സോടെ തുറന്ന് നമ്മൾ സ്വീകരിക്കണം. ദുഃഖം വന്നാലും സ്വീകരിക്കണം, സുഖം വന്നാലും സ്വീകരിക്കണം.
അതൊരു ഹൈഡ് ആൻഡ് സീക്ക് ഗെയിം പോലെയാണ്. ഇന്ന് സുഖം വന്നു നാളെ ദുഃഖം വരും, ഇന്ന് ദുഃഖം വന്നാൽ നാളെ സുഖം വരും. അതിന് തുറന്ന മനസ്സോടെ നമ്മൾ പറയില്ല മലയാളത്തിൽ, അതുപോലെ മുഖം തുറന്ന് ദാറ്റ് മീൻസ് ഹാപ്പിയോടെ സ്വീകരിക്കണം. ഓൾ ഓഫ് യു അണ്ടർസ്റ്റാൻഡ്? യഹാൻ തക് ആപ്കോ സമജ് മേ ആ ഗയാ? കവി ക്യാ ബോൽതേ ഹേ? അപ്പൊ കവി ഇവിടെ ആഗ്രഹിക്കുന്ന എന്താണ്, എന്നും സുഖവും പാടില്ല, അതേപോലെ എന്നും ദുഃഖവും പാടില്ല. നിങ്ങളും അങ്ങനെ തന്നെയാണോ? എല്ലാവരും എന്ന് ഹാപ്പി ആയിരിക്കണം ഞാൻ, അങ്ങനെയാണോ വിചാരിച്ചിരിക്കുന്നത്? ആണോ? കുറച്ച് ദുഃഖമെല്ലാം വേണ്ടേ? ഓക്കെ, അപ്പൊ ഇവിടെ കുറച്ച് ദുഃഖവും വേണം, കുറച്ച് സുഖവും. നെക്സ്റ്റ് വൺ, സുഖ് ദുഃഖേ മധുർ മിലൻസി. ഈ സുഖവും ദുഃഖത്തിന്റെ മധുർ, മധുർ മീൻസ് സ്വീറ്റ്, മധുരമായ മിലൻ, മിലൻ മീൻസ് കൂട്ടിച്ചേരൽ, കൂട്ടിച്ചേരൽ. ഈ ജീവൻ ഹോ പരിപൂരൻ, പരിപൂരൻ മീൻസ് പരിപൂർണ്ണ, കംപ്ലീറ്റ്. ഈ ജീവിതം അപ്പോളേ കംപ്ലീറ്റ് ആകുന്നു. ഈ ജീവിതത്തിൽ കുറച്ച് ദുഃഖവും കുറച്ച് സുഖവും ഇത് രണ്ടും കൂടിയെല്ലാം കൂട്ടിച്ചേർന്നാലേ ജീവിതം എന്താകുള്ളൂ, കംപ്ലീറ്റ് ആകുന്നു. അല്ലെങ്കിൽ അത് ജീവൻ ഇൻകംപ്ലീറ്റ് ആണ്, ബോറിംഗ് ആണ്, ജീവിതത്തിൽ ഒരു അഡ്വെഞ്ചർ ഇല്ല അല്ലേ മക്കളെ? കുറച്ചെല്ലാം ലൈഫിൽ കുറച്ച് ദുഃഖമെല്ലാം വന്നു, അതിനെ നമ്മൾ തരണം ചെയ്ത് പോകുമ്പോഴാണ് ജീവിതത്തിൽ ഒരു ലക്ഷ്യം ഉണ്ടാകുള്ളൂ, നമുക്കൊരു രസം ഉണ്ടാകുള്ളൂ ജീവിതത്തിൽ. എന്നും സുഖമാണെങ്കിൽ ലൈഫ് ഭയങ്കര ബോറിംഗ് ആയി മാറും. നമുക്ക് എന്തെങ്കിലും ചെയ്യാനൊരു ആഗ്രഹം എപ്പോഴാ വരിക? നമ്മുടെ ലൈഫിൽ കുറച്ച് ട്രാജഡീസോ കുറച്ച് ദുഃഖം വരുമ്പോൾ നമുക്ക് മോട്ടിവേഷൻ കിട്ടുമ്പോഴല്ലേ നമ്മൾ വർക്ക് ചെയ്യാൻ തോന്നുള്ളൂ. അപ്പോ ഇവിടെ ജീവിതം കംപ്ലീറ്റ് ആകുന്നത് എപ്പോഴാണ്? കുറച്ച് ദുഃഖവും കുറച്ച് സുഖവും കൂടി ചേർന്ന് വന്നാലേ ലൈഫ് വിൽ ബി കംപ്ലീറ്റ്. ഫിർ എക്സാമ്പിൾ തന്നിരിക്കണം മക്കളെ, അതിന് എങ്ങനെ എക്സാമ്പിൾ തന്നിരിക്കണത്? ഫിർ ഘൻ മേ ഓജൽ ഹോ ശശി, ഫിർ ശശി സേ ഓജൽ ഹോ. ഇപ്പൊ ബെസ്റ്റ് എക്സാമ്പിൾ, ഇപ്പൊ മഴക്കാലം നടക്കുകയാണ്, കുറച്ചു നേരത്തേക്ക് ഇരുട്ട്, നമ്മളെ രാത്രി നമ്മൾ ചന്ദ്രന് കുറച്ചു നേരത്തെ കാണില്ല. കുറച്ച് എന്താ കാരണം? ക്ലൗഡ്സ് വന്ന് മൂടും. കുറച്ച് കഴിയുമ്പോൾ ക്ലൗഡ്സ് പോയി കഴിഞ്ഞാൽ ചന്ദ്രനെ തിരിച്ച് കാണും അല്ലേ? അപ്പൊ ഇവിടെ അതിനെ എക്സാമ്പിൾ വെച്ച് കമ്പയർ ചെയ്തിരിക്കുന്നു. ഫിർ ഖൻ മേ ഓജൽ ഹോ ശശി, ഖൻ മീൻസ് മേഘങ്ങൾ, ഓജൽ മീൻസ് ഡിസപ്പിയർ, കാണാതെയാകുന്നു. ശശി, ശശി പറഞ്ഞ എന്താണ്? ചന്ദ്രൻ, മൂൺ. ഓർ ഫിർ ശശി സേ ഓജൽ ഹോ ഖൻ, പിന്നെ ശശിന്ന് ചന്ദ്രന്ന് ഓജൽ ഹോ ഖൻ, ചന്ദ്രൻ പുറത്തേക്ക് വരുമ്പോ ആര് ഡിസപ്പിയറായി മാറുന്നു? മേഘങ്ങൾ ഡിസപ്പിയറായി മാറുന്നു. മേഘങ്ങൾ വന്നാൽ ആര് ഡിസപ്പിയർ ആകും? ആര് കാണാതെയാകുന്നു? ചന്ദ്രൻ. ചന്ദ്രനെ കുറച്ച് കഴിഞ്ഞാൽ മേഘങ്ങൾ വന്ന് മൂടിക്കഴിഞ്ഞാൽ ചന്ദ്രനെ കാണാതെയാകും, മേഘങ്ങൾ മൂടും. അപ്പൊ അവിടെ മേഘങ്ങൾ എന്തിനുദ്ദേശിച്ചിട്ടാണ്? സാഡ്, ദുഃഖ്. ചന്ദ്രൻ എന്താണ്? സുഖ്. ഓക്കെ, അപ്പൊ ജീവിതത്തിൽ കുറച്ചു നേരത്തേക്ക് ദുഃഖം മൂടി വെക്കും, കുറച്ചു നേരം കഴിഞ്ഞാൽ സുഖം നമ്മുടെ ലൈഫിലേക്ക്. യഹാൻ തക് സബ്കോ സമജ് മേ ആ ഗയാ? തോ ബച്ചോ മേ ആപ്കോ ദോ പാരാഗ്രാഫി അഭി സിഖാ രഹി ഹൂം, ഉസ്കെ ബാദ് നെക്സ്റ്റ് ക്ലാസ് മേ ഹം ലോഗ് ഫിർ തീൻ പാരാഗ്രാഫ് പഠേംഗെ. യഹാൻ തക് സബ്കോ സമജ് മേ ആ ഗയാ നാ? ബഹുത് ഹി ഇമ്പോർട്ടന്റ് ചാപ്റ്റർ ഹേ, തോ ലൈൻ ബൈ ലൈൻ ആപ് ലോഗ് ഇസ്കാ മീനിംഗ് ലിഖ്. ഓക്കെ, അപ്പൊ ആപ് ലോക് കഭി ഭീ മനസ്സിൽ ദുഃഖം വേണ്ട, അയ്യോ ഇപ്പൊ ഈ സമയമാണ് നമ്മൾ എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നത്, നമ്മുടെ ലൈഫിൽ ഹാപ്പി ഇല്ലല്ലോ, നമ്മൾ എന്താ ചെയ്യുക, ഒന്നും പേടിക്കണ്ട, നമ്മുടെ ലൈഫിൽ തിരിച്ച് ഹാപ്പിനെസ് വരും. ഓക്കെ, വെയിറ്റ് വെയിറ്റ് ചെയ്യൂ, കുറച്ച് ദിവസം കൂടി വെയിറ്റ് ചെയ്യൂ, നമ്മൾ തിരിച്ച് പണ്ടത്തെ പോലെ എല്ലാം ഹാപ്പി ആയിട്ടിരിക്കും. ഞാൻ സബ്കോ സമജ് മേ ആ ഗയാ നാ? അഗ്ലേ ക്ലാസ് മേ മേ ആപ് ലോഗോ കോ സെക്കൻഡ് പാർട്ടിലേക്ക് ഈ ചാപ്റ്റർ കംപ്ലീറ്റ് കരേംഗെ. തോ ഫൈൽ സബ് കംപ്ലീറ്റ് കർനാ, മേ ആപ് ലോഗോ കോ ഫോൺ കരൂംഗി. ഓക്കെ, ബൈ.